Hello guys, നമ്മുടെ ഇന്നത്തെ വീഡിയോ തികച്ചും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വീഡിയോ തന്നെയായിരിക്കും. കാരണം ഇന്ന് നമ്മൾ എപ്പോഴത്തേം പോലെ പെൻസിലഡ് ആയിട്ടുള്ള വീഡിയോ അല്ല ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കോപ്പ അമേരിക്ക ഫൈനൽസിൽ കയറിയിട്ടുള്ള അർജന്റീനയും ബ്രസീലിനും വെച്ചിട്ടുള്ള മാച്ചിൽ ആര് ജയിക്കുമെന്നാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഞാനല്ല പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ മിട്ടുമാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ തികച്ചും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വീഡിയോ തന്നെയായിരിക്കും. ഞാൻ തന്നെ ഒരുപാട് എക്സൈറ്റഡ് ആണ്. ഓക്കെ, എൻ്റെ പേര് ആഷിഖ്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പെക്സ് ട്യൂബ് എന്ന യൂട്യൂബ് ചാനലാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായും ഒരു ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സുഹൃത്തുക്കളാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ വിതൗട്ട് വേസ്റ്റിംഗ് ടൈം ലെറ്റ്സ് മൂവ്. അതെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ നമ്മുടെ കോപ്പ അമേരിക്ക 2020 മെഡൽ ആരാണ് ചാമ്പ്യൻസ് ആകാൻ പോകുന്നതാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മിട്ടുമാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്, മിട്ടുമാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവരും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഓക്കെ, ഇതുപോലെ തന്നെ നമ്മൾ യൂറോ കപ്പും പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോ കഴിഞ്ഞ ശേഷം തൊട്ടടുത്ത് തന്നെ നമ്മുടെ യൂറോ കപ്പ് പ്രെഡിക്ഷൻ്റെ വീഡിയോയും വരുന്നതായിരിക്കും. ഓക്കെ, ബട്ട് ഗൈസ് എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ നമ്മുടെ യൂറോ കപ്പിനേക്കാളും കൂടുതൽ മസാല കോപ്പ അമേരിക്കയിലാണുള്ളത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ലോകത്തുള്ള ഫുട്ബോൾ പ്രേമികളെ എല്ലാവരെയും എന്താണ് ആകാംക്ഷയുടെ മുൾമുന്നിൽ നിർത്തുന്ന ഒരു ഫൈനൽസ് ആണ് നമ്മുടെ കോപ്പ അമേരിക്കയിലുള്ളത്. കാരണം മറ്റൊന്നുമല്ല, കോപ്പ അമേരിക്ക ഫൈനൽസിൽ ഏറ്റുമുട്ടാൻ പോകുന്ന അർജന്റീനയും ബ്രസീലുമാണ്. അപ്പോൾ അതുകൊണ്ട് തീ വാർന്ന ഒരു മത്സരം തന്നെയായിരിക്കും. കറക്റ്റ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ബ്രസീൽ ജയിക്കും അർജന്റീന ജയിക്കും. അപ്പോൾ എന്താണ് ആരാധകർ എല്ലാവരും ഒരു ആകാംക്ഷയുടെ മുൾമുന്നിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യാൻ നേരെ നമുക്ക് പ്രെഡിക്ഷനിലോട്ട് പോകും. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ പേപ്പറിലാണ്ട് എഴുതിയിട്ടുണ്ട്, കണ്ടല്ലോ, അർജന്റീന ബ്രസീലിന് എഴുതിയിട്ടുണ്ട്. മിട്ടുവിനെ നമ്മൾ ഈ ഒരു ആൽബം ആ പേപ്പറിൽ വെച്ചിട്ട് ഇറക്കി വിടാൻ പോവുകയാണ്. ഓക്കെ, ഞാൻ മിട്ടിപ്പോൾ പോകുന്നുണ്ട്. ഏതാണ് എടുത്ത് കഴിക്കുന്നത് നമുക്ക് താണ്ട് എടുത്ത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി നോക്കട്ടെ ഏതാ കഴിച്ചത്. ഇതാണ് മിട്ട് കഴിച്ചേട്ടോ, കഴിച്ചോണ്ടിരുന്ന ഈ സാധനമാണ്. അർജന്റീനയാണ് മിട്ടു അപ്പോൾ പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. ആ കഴിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലേ, അതാ മറ്റേത് ബ്രസീലാണ്. അങ്ങനെ കഴിച്ചത് കണ്ടോ, ഇത് ബ്രസീല്, മിട്ടു കഴിച്ചത് അർജന്റീന. അപ്പോൾ നമ്മുടെ മിട്ടു പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത് അർജന്റീന ജയിക്കുമെന്നാണ്. എന്തായാലും നമുക്ക് ജൂലൈ 11 കാണാം. ജൂലൈ 11 മാറക്കാന സ്റ്റേഡിയത്തിൽ അർജന്റീനയുടെ ആ 10ാം നമ്പർ ജേഴ്സിക്കാരൻ തൻ്റെ കാലുകൾ കൊണ്ട് മിറാക്കിൾസ് അല്ലെങ്കിൽ എന്താണ് മായാജലം സൃഷ്ടിക്കട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഞാൻ മാത്രമല്ല, ഫുട്ബോൾ ലോകം എല്ലാം ആഗ്രഹിക്കുന്നത് അത് തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊരു ജസ്റ്റ് പ്രഡിക്ഷനാണ്. പ്രഡിക്ഷൻ്റെ പേരിലാണ് ഞാൻ അർജന്റീനയുടെ കാര്യം പറഞ്ഞത്. പക്ഷേ അതുപോലെ തന്നെ നെയ്മർ ജൂനിയറിൻ്റെ ബ്രസീലിനെ നമുക്ക് ഒട്ടും പിന്തള്ളി കളയാൻ പറ്റില്ല. കാരണം നെയ്മർ ജൂനിയറിൻ്റെ അണ്ടറിൽ ബ്രസീൽ 3 തവണ കപ്പടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെയ്മറിൻ്റെയും മായാജാലം നമുക്ക് മാറക്കാന സ്റ്റേഡിയത്തിൽ കാണാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ യൂറോ കപ്പിൻ്റെ പ്രഡിക്ഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം.